ഹായ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചായയുടെ കൂടെയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ സൈഡ് ഡിഷ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വെറും 2 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കാടമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അത് ഞാൻ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനൊരു 20 കാടമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുട്ട പുഴുങ്ങിയെടുത്ത് ചൂടാറിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതുപോലൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് വെളിച്ചെണ്ണയിലാണ് കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ഇല്ലി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെക്കണം. പാന് നന്നായിട്ട് ചൂട് ഓവറായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക. നന്നായിട്ട് തന്നെ തീ കുറച്ച് വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് അതൊരു 1.5 ടീസ്പൂൺ, 1 ടീസ്പൂണോ ഒരു 1.5 ടീസ്പൂണോ ഒക്കെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 2 ടീസ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊട്ടും കരിഞ്ഞു പോവാതെ ഇതുപോലെ മൂപ്പിച്ചെടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി കുറച്ച് സമയം. പിന്നെ ഈ ഒരു മസാലയൊക്കെ നമ്മൾ എത്രയാണോ മുട്ട എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 20 മുട്ടയാണ് എടുക്കുന്നത്. അതിലേക്കുള്ള മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഗ്രേവി കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ സൈഡ് ഡിഷ് ആയിട്ടാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു വെള്ളം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മുട്ട ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചൊരു ഗ്രേവി ടൈപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ആക്കാം. ഒരുപാട് സമയം ഇങ്ങനെ ഈ ഒരു മസാലയിൽ ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കരുത് കേട്ടോ. മുട്ടയിൽ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് കോട്ടായി വന്നാൽ മതി. കൂടുതൽ സമയം ഇട്ട് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ളമൊക്കെ ഹാർഡായിട്ട് പോകും കേട്ടോ. മുട്ട നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. സ്നാക്കായിട്ടും സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാടമുട്ട വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്